നമ്മൾ പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലോട്ട് കയറുകയാണ്. ഇതാണ് എൻട്രൻസ്. ടിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ കേട്ടോ. അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് നിങ്ങൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് വരണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. രാവിലെ 7 മണി തൊട്ട് എൻട്രൻസ് ഉണ്ട്. 7 മണി തൊട്ട് 4:30 വരെയാണ് എൻട്രൻസ്. കോട്ടയം 7012. ഇതിപ്പോ ഈയിടെ പണിതേ ഉള്ളൂ? പണിതോണ്ടിരിക്കുകയാണോ? ആ, മുകളിലെല്ലാം ഈ പാമ്പ് ഇതിന്റെ മുകളിൽ വില്ലൂന്നിയാ അതെ. അല്ല, നീളമുണ്ട്. നമ്മൾ തട്ടേക്കാട് എന്ന് പറയുന്ന കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ടിക്കറ്റ് കണ്ടില്ലല്ലോ. ഇത് നമ്മൾ ടിക്കറ്റ് കേട്ടോ. അതായത് എത്ര പേരുണ്ട്, ഒരു അഡൾട്ടിന് 25 രൂപ വെച്ചിട്ടാണ് ചാർജ് വന്നേക്കുന്നത്. സോറി, 50 രൂപ വെച്ചിട്ട് 2 പേരുടെ. പിന്നെ സ്റ്റിൽ ക്യാമറയ്ക്ക് 45 രൂപ, 2 വീലർ പാർക്കിങ്ങിന് 10 രൂപ. ഇലക്ട്രിക് ഫെൻസ് ആണ് റൈറ്റ് സൈഡിൽ ഫെൻസിങ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് പോയേക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻ വന്നേക്കുന്നത്. സോളാറാണ് തോന്നുന്നു, ആക്റ്റീവ് ആയിരിക്കും. ഇവിടെയാണ് ആന മറ്റൊക്കെ കണ്ടെന്ന് പറഞ്ഞ. പിന്നെ ചൂളക്കാക്ക, വേഴാമ്പലാണ് സ്പെഷ്യാലിറ്റി. പക്ഷികളുടെ ചെറിയ ശബ്ദമൊക്കെ കേൾക്കാം, പക്ഷെ ഒന്നും കാണാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഇച്ചിരി ടൈം ഏകദേശം ഒരു 11 മണിയോട് അടുപ്പിച്ചായി. ശരിക്കും പറ്റിയ വിസിറ്റിംഗ് ടൈം എന്ന് പറയുമ്പോൾ രാവിലെ വരണം. അത് മാത്രമല്ല, അവരവിടെ ഒരു ടൈം എഴുതി വെച്ചിട്ടുണ്ട്. 7 മണി തൊട്ട് എൻട്രൻസ് ഉണ്ടെന്ന്. നമ്മൾ ഇത്രയും ദൂരം ഓടി ആ ടൈമിലൂടെ എത്തത്തില്ലല്ലോ. അതെ, നിങ്ങൾ പക്ഷികളെയൊക്കെ കാണാൻ വേണ്ടി തന്നെ വരുന്നെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ എത്താൻ ശ്രമിക്കുക. ചെറിയ മൃഗങ്ങളില്ലേ, ആനയല്ലാതെ ചെറിയ കേഴ, മാന്, അങ്ങനെയുള്ള മൃഗങ്ങൾക്ക് ഇതിനടിയിൽ കൂടെ വന്നിട്ട് അവിടെ പോയി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, അവിടെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പോർഷൻ മാത്രം അവർ ഫെൻസിങ് ഇല്ലാതെ വെച്ചേക്കുന്നത്. വലിയ മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പ്രൊട്ടക്റ്റഡ് ആവാൻ വേണ്ടി ഇങ്ങനെയും ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ ഈ ഒരു നിൽക്കുന്ന പൊസിഷനാണ് യു ആർ ഹിയർ എന്ന് പറഞ്ഞ് ഇൻഡിക്കേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെയാണ് നമ്മളുള്ളത്. ഇതാണ് നമ്മുടെ മെയിൻ ബ്രിഡ്ജ്. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ മൂവ് ചെയ്ത് നമ്മളിവിടെ എത്തി. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ടെന്ന് പറയുന്നത്. അവിടെ ആയിരിക്കും അല്ലേ ഒരു വാച്ച് ടവർ ഉണ്ടെന്ന് പറയുന്നത്. ഈ വഴി പോയാൽ ഒരു വാച്ച് ടവർ ഉണ്ട്. എഗെയിൻ ഈ വഴി ഇങ്ങനെ പോയി നമുക്ക് അങ്ങേയറ്റം വരെ ചെല്ലാം. അപ്പം വാച്ച് ടവറിലൊന്ന് പോയി നോക്കാം. ഓക്കെ, വാച്ച് ടവർ ഒന്നും കാണാനില്ല. ഒരു കൂളിംഗ് ആയി.
ശരിക്കും ആ തടാകത്തിൻ്റെ നടുക്കൂടെ സെൻറ്ററിൽ കൂടെയാണ് ഈ വഴി അല്ലേ? രണ്ട് സൈഡിലും തടാകം, അപ്പുറം ഇപ്പുറം. അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്. ഇത് മൊത്തം മറ്റേ കുളവാഴയോ അതെന്തല്ലേ? കാട്ട് കൈത അങ്ങനെ സംഭവം. ഇത് വെച്ചാണ് മറ്റേ പായൊക്കെ നെയ്യത്തില്ലേ, ഇത് വെച്ചാണ് ഓലപ്പ. മാസ്ക് ഒക്കെ കൊണ്ടിട്ടേക്കുക. കൊള്ളാം കേട്ടോ. കിടുവോ ഫ്രണ്ടിൽ പൊക്കെ. ഇവിടെ വരുമ്പോൾ വഴി സ്പ്ലിറ്റ് ആകുന്നുണ്ട്. ലെഫ്റ്റിലോട്ടുണ്ട് റൈറ്റിലോട്ടുണ്ട്. നമുക്ക് റൈറ്റ് പിടിക്കാം. സാധാരണ കോഴിയാണ്, കാട്ടുകോഴി. കാട്ടുകോഴിയാണ്. കാണാൻ പറ്റുമെന്ന് അറിയില്ല, അതകത്തോട്ട് വരില്ല, ഓടിപ്പോയിട്ട്. മലയാണ്. കരുവോ കരുവോ. നമ്മൾ ശരിക്കും വളരെ സൈലൻ്റ് ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ബേർഡ്സിൻ്റെ സൗണ്ട് കേൾക്കാൻ സാധിക്കും. ശബ്ദം ഉണ്ടാക്കാതെ പോരുവാണെങ്കിൽ നന്നായിട്ട് കേൾക്കാൻ പറ്റും. ആന എറിഞ്ഞാമോ? ആനയായിട്ടൊരു എൻകൗണ്ടർ നേരിടേണ്ട വരുമോ? ഞാനോടും കേട്ടോ, ഞാനോടും. വാച്ച് ടവർ നമുക്ക് തോന്നുന്ന വഴി നമുക്ക് മാറിപ്പോകുന്നതാണ്. ലെഫ്റ്റിലോട്ട് പോകണം. നമ്മളിപ്പോൾ റൈറ്റിലോട്ടല്ലേ പോകുന്നത്? അല്ല, നമ്മളിപ്പോൾ രണ്ടാമതൊരു വഴി സ്പ്ലിറ്റായി വന്നില്ലേ, അവിടുന്ന് ലെഫ്റ്റാണ്. അതായത് ഇത് പോകുന്ന വരെ നമുക്ക് പോയി നോക്കാം. ചെറിയൊരു അഡ്വഞ്ചറായി. വഴി അറിയാൻ പാടില്ല. പക്ഷേ ഈ വഴിയിൽ ഒരൊറ്റ ആളും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. വൈൽഡ്. വഴി തീരോ വിഷ്ണു? വഴി തീരോ? ചതുപ്പ്. അവിടെ വഴി ഏകദേശം എൻഡാവാന്ന് തോന്നുന്നേ. ക്യാമറ ഇച്ചിരി ചെരിഞ്ഞാണെന്ന് എനിക്ക് ഡൗട്ട്. വഴി തീർന്നു. വഴി തീർന്നു, പക്ഷെ ഇതിൻ്റെ എഡ്ജിൽ കൂടെ പോവാം. തന്നെ
ഏതോ ഒരു മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. വാച്ച് ടവർ പിന്നെ ഫൈനലി നമ്മൾ വാച്ച് ടവർ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് തന്നെയാണ് വഴി. GPS ഇല്ലാണ്ട് നമ്മൾ വാച്ച് ടവർ കണ്ടുപിടിച്ചു. വഴി വരുന്നുണ്ട്. മേ ബി ഈ വഴിയായിരിക്കും. അതൊക്കെ come on മുകളിലേക്ക് പോവാം. കാട് പിടിച്ചൊരു കണ്ടീഷനിലാണ് കിടക്കുന്ന കേട്ടോ. ഒരു മനുഷ്യൻ പോലും ഇല്ല. ഫെൻസിങ് ഒക്കെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇത്രേ ഉള്ളൂ. ടോപ്പിലെത്തി നമ്മള്. ഇത്രേ ഉള്ളൂ. ഇതാണ് വാച്ച് ടവർ. ഇതാണ് വാച്ച് ടവർ. ഇത് ഇവരല്ലോ. സോ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ എന്താണ് നമ്മുടെ ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ മാനേജേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ ഫോറസ്റ്റ് ഡിവിഷൻ്റെ ആൾക്കാർ, അവർക്ക് സ്റ്റേ ചെയ്യാനും അവർക്ക് രാത്രിയിൽ ഇവിടെ നിന്ന് അത്യാവശ്യം സെക്യൂരിറ്റി പർപ്പസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റിയാണ് ഇതെന്ന് തോന്നുന്നത്. ഇതിൽ വേറെ ഒന്നുമില്ല. ഇവിടെ വന്നേക്കുന്ന ആളുകളുടെയൊക്കെ പേരുകളൊക്കെ സുവർണ്ണ ലിപികളിൽ ഇവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറൊരു സംഭവമില്ല ഇവിടെ. വലിയൊരു ഹൈറ്റും ഇല്ല. നമുക്കങ്ങനെ ദൂരോട്ടൊന്നും ഒത്തിരി വ്യൂ കാണാൻ പറ്റിയ ഹൈറ്റൊന്നും ഇല്ല ഇവിടെ. എന്തായാലും പോവാം, താഴേക്ക് പോവാം. ഇന്ന് നമ്മൾ വന്ന വഴി തിരിച്ചു പോകണോ അതോ നമുക്ക് അങ്ങോട്ട് പോകാം? സ്ട്രൈറ്റ് പോകാം. നമുക്ക് അങ്ങോട്ട് പോകാം. അതെ, നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകാം. കുറച്ചും കൂടെ പോകാം. പശു ഞാൻ വിചാരിച്ചു മാനായിരിക്കും. കുറെ പശു അതിലുണ്ട്. വൈൽഡ് പശു വന്നു. പശുവിനെ അയച്ചു വിട്ടേക്കുന്നു. പശു നമ്മളെ കണ്ടപ്പോൾ കൂടി പോയി. മലയണ്ണാനെ കണ്ട നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സൗണ്ട് കേൾക്കാം. അപ്പോൾ എന്തോ ആനിമൽസൊക്കെ അതുവഴി പോകുന്നുണ്ട്. നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടും ലെഫ്റ്റ് സൈഡിലായിട്ടും സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയോ ഉണ്ട്. നമ്മളിപ്പോൾ വന്ന വഴി ഏകദേശം കഴിഞ്ഞ് കാരണം അവിടെ വെച്ച് സ്റ്റോപ്പായിപ്പോയി. അപ്പോൾ തിരിച്ച് വന്നിട്ട് വേറൊരു റൂട്ടിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒരു മാപ്പ് പോലും വഴിയിലൊന്നും കൊടുത്തിട്ടില്ല. നമുക്ക് ശരിക്കും അറിയില്ല അത് എങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ ഇതില് വന്നല്ലേ? അവിടെ നിന്ന് ലെഫ്റ്റ് അടിച്ച് അതിലിങ്ങനെ ഇറങ്ങി വന്നു. അവിടെ ലെഫ്റ്റ് അടിച്ച്
നമ്മളുണ്ടോ ഇവിടെ അതല്ലേ പിന്നെ ഇവിടെ എങ്ങോട്ടോ തിരിക്കുന്നുണ്ടോ ഇഷ്ടം? ശരിക്കും പറയാൻ നമ്മൾ ഒരുപാട് പക്ഷികളെ ഇവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ക്യാമറയെ പകർത്താൻ പറ്റുന്നില്ല. കാരണം വളരെ സൂമിങ് കപ്പാസിറ്റി ഉള്ള നല്ല വൈഡ് സൂമിങ് ലെൻസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്യാമറയിലും വീഡിയോയിലൊക്കെ അത് പകർത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ അതുപോലത്തുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ ആയിട്ട് വേണം വരാൻ. പ്രൊഫഷണൽ ആയിട്ടുള്ള ആനപ്പന്ത വീടൊക്കെ കിടപ്പുണ്ട്. കണ്ടോ, സംഭവം ഫ്രഷ് ഒന്നുമല്ല, സംഭവം പഴയതാണ്. പക്ഷേ അതെ ഇത് ഫ്രഷാന്ന് തോന്നുന്നു. ആ ആനപ്പിണ്ട ഇവിടെ ഉണ്ട്. ദാറ്റ് മീൻസ് ആന ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്ന. അടുത്ത ആനപ്പിണ്ട സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തട്ടേക്കാട് ആന ഇല്ലയെന്ന് ഇനി ആരും വിചാരിക്കേണ്ട, ആനയുണ്ട്. രണ്ടാമത്തെ ആനപ്പിണ്ട നമ്മൾ സ്പോട്ട് ചെയ്ത്. അപ്പോൾ ഇവിടെ ആന എന്തായാലും ഉണ്ട്. മറ്റേ മലയണ്ണാനായിട്ട് ഓടിക്കാട്ടോ. ഇവിടെ ഇരിപ്പുണ്ട് ഒരു മലയണ്ണാനെ കാണാം. മരത്തിൻ്റെ പുറകെ വന്ന് മലയണ്ണാനെ ഇട്ട് നമ്മുടെ കുരങ്ങന്മാരിട്ട് ഓടിക്കുക. കണ്ടല്ലോ, അവൻ പേടിച്ച് പുറകെ വന്നിരിക്കുക. നമുക്ക് മൂവ് ചെയ്യാം. ഇതുണ്ടാക്കാനാണോ അവിടുന്ന് ഇല്ലി വെട്ടിക്കൊണ്ട് വരുന്നത്? ആണോ? അവിടെ ഞങ്ങൾ ഈ സൈഡിലോട്ടുള്ള ഭാഗത്തൊക്കെ മറ്റേ ആനപ്പിണ്ടുണ്ടായിരുന്നു. കടന്നു പന പഠിച്ചിട്ടാണ് അടുത്ത ദിവസം വന്ന് ഇതിനൊക്കെ പന പഠിച്ചിട്ട് രാത്രി വന്നു. ആണോ? പിന്നെ അപ്പൊ ഈ ഫെൻസിംഗ് ഇതൊന്നും വർക്ക് ചെയ്യും? ഫെൻസിങ് രാത്രി വർക്ക് ചെയ്ത് അവരത് പന എന്തെങ്കിലുമൊക്കെ തള്ളിയിട്ട് അതിന് മുകളിലൊക്കെ തുടങ്ങി അടുത്ത് മറിച്ചടിക്കും. ഞങ്ങളാ സൈഡിൽ വന്നപ്പോ അവിടെ സൈഡിലൊക്കെ ആനപ്പിണ്ടം കമ്പി വിട്ട് അങ്ങോട്ട് പോരെന്ന് പറഞ്ഞു. അക്കരെ ആനയുണ്ട്. വൈകുന്നേരം ഇറങ്ങിയായിരിക്കും. അക്കരെ ആനയുണ്ട്. നമ്മളെ പാലത്തിന് അക്കരയില്ലേ, അക്കരെ കര ആനയുണ്ട്. ഇവിടുന്ന് കടന്നു പോയാൽ അങ്ങോട്ട് അങ്ങനെ കടന്നു പോരില്ല. അവിടെ ഇഷ്ടംമാതിരി പനയുണ്ട്. വെള്ളം കുടിക്കാൻ വരുന്നതല്ലേ? സിഗ്നൽ എടുത്ത് വരുക. ഈ ടൈപ്പ് തന്നെ വൈപ്പർ ഉണ്ട് കേട്ടോ. കടിക്കല്ലേ? പോയിസൺസ്. പൂച്ച കണ്ടു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഞാനിവിടുത്തെ പാമ്പ് കൊടുത്ത കാരണം കേരളത്തിൽ ആദ്യത്തെ അവാർഡ് മേടിച്ചാടാ. പാമ്പ് പിടിക്കുന്നതിനാ? ആണോ? ലൈസൻസ് ഉള്ള പാമ്പ് കൊടുത്താ? ഏകിരിക്കണമില്ലേ ഇത് വൈപ്പർ കടിച്ചത്, മുറുക്കം കടിച്ചത്. 3 പ്രാവശ്യം മുറുക്കം കടിച്ചു, 1 പ്രാവശ്യം വൈപ്പർ കടിച്ചു. ചേട്ടൻ്റെ പേരാണ് സ്റ്റീഫൻ. അപ്പൊ അതിന്റെ റിയാക്ഷൻ ആണല്ലേ ഇതായി പോയത്. ഈ വിരലാണോ കടിച്ചേ? വിരലില്ല. അപ്പൊ എന്നിട്ട് എന്നാ പിന്നെ അത് സർജറി ചെയ്തേക്കണം. വേറെ വെച്ചേക്കുന്നതാണോ? ഇത് ഇവിടുന്ന് വെച്ചിട്ടുണ്ട്. ഓ, അവിടെ നിന്ന് എടുത്ത് അങ്ങോട്ട് മാറ്റി? ഇല്ല, ഇവിടെ വെച്ച് ബഡ് ചെയ്തിട്ട് 45 ദിവസം കഴിയുമ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് 2 തുടയുന്ന വെച്ച്. കാരണം ബഡിങ് ആണ് ഇപ്പൊ കൂടുതൽ. ഇതിപ്പോ മറ്റേ ആദ്യം ആ ഭാഗം കട്ട് ചെയ്ത് കളയോ? ഇല്ല, അത് അഴുകി അങ്ങ് പോകും വിഷമുള്ളതുകൊണ്ട്. പക്ഷേ കൂടുതലായി പോകും. ഞാൻ 90 പോലെ ഇവിടെ പാമ്പ് പിടിക്കണോ? ഇവിടെ ഫോറസ്റ്റിന്റെ ഇപ്പോഴും ചെയ്യുന്നുണ്ടോ? ആണോ? അപ്പൊ നമ്മള് ചെറിയൊരാളെ അല്ല കണ്ടത്. പിന്നെ ചെറിയ ഇങ്ങനെയുള്ള പണികളും ഉണ്ട് ഇതിനിടയ്ക്ക്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു ആകർഷണം വേണ്ടേ. നേരത്തെ ഉണ്ടായിരുന്നല്ലേ ഇവിടെ ഒരു ചെറിയൊരു? അതുണ്ടായിരുന്നോ? പോയിട്ട് 2010 കേരളത്തിൽ ആദ്യത്തെ അവാർഡ് പ്രഖ്യാപിച്ച എനിക്കാ. നമ്മുടെ ഇവിടുത്തെ രാജഗോപാലിനൊക്കെ അങ്ങനെ ചേട്ടൻ പിടിച്ചാണോ? ആണോ? അവിടെ 2 ഉണ്ടല്ലോ. ഇല്ല, 1 രാജഗോപാല എന്ന് പറഞ്ഞ കൂട്ടിനകത്ത് 2 ഉണ്ട്. മൂർക്കന. അത് മൂർക്കനാണോ?
ചെറു മൂർക്കന. ആ കറുത്തതല്ലേ, നല്ല കറുത്തല്ലേ രാജവമ്പാല? തിന്നാൻ മറ്റവന് തിന്നാൻ കൊടുത്തത്. പക്ഷെ അവൻ ഭയങ്കര വലുതാണല്ലോ. പക്ഷെ അത്രയും ഭയങ്കര വലിപ്പം. ഫുഡ് അതിന്റെ പാമ്പ് തന്നെയാണ് ഫുഡ്. രാജവമ്പാലയും കഴിക്കും. ആണോ? ചെറിയ രാജവമ്പാല, വലിയ. പക്ഷെ മറ്റേത് വലിയൊരു പാമ്പ് തന്നെയാ, മറ്റേതിന്റെ അത്ര തന്നെ ഉള്ള പാമ്പാണല്ലോ. അതിനെ കഴിക്കുവോ? പ്രശ്നമില്ല. അതിലും വലിയ മൂർക്കനായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ കയറ്റി വിട്ടത്. അടുത്ത ദിവസം 2 മൂർക്കനായിരുന്നു. അപ്പൊ രാജവമ്പാല കിട്ടിയപ്പോ ഒരു മൂർക്കനെ കയറ്റി വിട്ടു. പാമ്പല്ലാതെ വേറെ ഒന്നും കഴിക്കില്ല. ഉടുമ്പ് കഴിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഇവന് ചുറ്റി വരിഞ്ഞ് കഴിക്കാൻ കഴിവില്ലല്ലോ രാജവമ്പാലയ്ക്ക്. തല മുതൽ വിഴുങ്ങാനും അതുപോലെ ഉമിട്ടി കളയാനും കഴിവില്ല. പെരുമ്പാമ്പ് അതല്ല. പെരുമ്പാമ്പ് ഭക്ഷണം കഴിച്ച് 4 ദിവസം കഴിഞ്ഞാലും അവനെ അറ്റാക്ക് ചെയ്യുമെന്ന് തോന്നിയാൽ അവനെ ഉമിട്ടി കളയും. പുറത്തേക്ക് കളയും അവൻ രക്ഷപ്പെടാൻ വേണ്ടി. അതുപോലെ ഇര വിഴുങ്ങി കിടക്കുന്ന പാമ്പിനെ നമ്മൾ ഒരു അംശം പിടിക്കാണ്ടിരിക്കുക. പരമാവധി അവനെ അവിടെ തന്നെ ഇത് വിഷം കൂടുതലായിരിക്കും. അല്ല, വിഷം കൂടുതലിൻ്റെ അല്ല. പാമ്പുകൾക്കൊന്നും അമിതമായ വിഷമൊന്നുമില്ല. നമ്മുടെ തുപ്പലനാഴി പോലുള്ള വിഷമാണ് അത്. നമ്മുടെ തുപ്പലം നമ്മൾ ജയിപ്പിക്കുന്നു, അവരുടെ വിഷം അവരെ ആകാരത്തെ ജയിപ്പിക്കുന്നു. ഈ പാമ്പ് ഒരു പാമ്പിനെ പിടിച്ചാലും തിന്നാൻ ഉള്ള പാമ്പാണെങ്കിലും ഒരു ചെറിയ ഡോസ് കൊടുത്തിട്ടേ അവനെ വിഴുങ്ങാൻ നോക്കുന്നു. ശരിക്കും പയറ്റ് കടത്തിയിട്ടാണ് കയറും എടുത്തത്. നാട്ടിലേക്ക് വിടണം. കാരണം ഇത് ഞാൻ അടുത്ത ദിവസം എന്തെങ്കിലും ഒരു ആപത്ത് ഒന്ന് പിടിച്ചു കഴിയുമ്പേ ഇതാണോന്ന് അറിയാൻ. ഇവിടെ ഒരു വീട്ടിൽ 20 അടി വരെ ഉണ്ട്. ഇതിവിടെ അടുത്തൊരു വീട്ടിൽ വിടുക. വീട്ടിൽ പഠിക്കും ടോയ്ലറ്റിൽ നിന്ന്. ഇവിടെ വീട്ടിൽ കയറി ശല്യം ഉണ്ടല്ലോ. ഒരു വീട്ടിൽ നിന്ന് തന്നെ അടുത്തടുത്ത് ഇന്നും നാളത്തേക്കും പിടിച്ചു. ആദ്യം അവരുടെ അടുക്കളയിൽ നിന്ന് പിടിച്ചു, പിറ്റേ ദിവസം ടോയ്ലറ്റിൽ നിന്ന് പിടിച്ചു, പിന്നെ ബയോഗ്യാസിൻ്റെ ടാങ്കിൽ നിന്ന് നോക്കാൻ തന്നെ തുടർച്ചയാണ് 3. എന്നിട്ട് പത്രത്തിൽ വന്ന് അവർ പത്രക്കാർ അത് കാരണം എത്തിയോ? അല്ല, ചേട്ടനിവിടെ ഫോറസ്റ്റിന്റെ ആളായിട്ട് തന്നെയല്ലേ? അവരെ പേര് വന്നില്ലേ? അവരെന്തോ റൂളായിട്ട് എല്ലാ ദിവസവും പിടിച്ചതിൻ്റെ പേരിൽ അവർക്കെന്തോ പിടിച്ചതിന് മുമ്പ് ഒരു പ്രശ്നമൊക്കെയാണ്. അപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ എല്ലാ വിശേഷങ്ങളും കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അടുത്തൊരു ലൊക്കേഷനായിട്ടുള്ള ഭൂതത്താൻകെട്ടിലേക്കൊന്ന് പോകാം. അപ്പോൾ ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്ത് കാണാം.